welcome back to channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കറിയാണ് ഈ ചക്ക വെച്ചിട്ട്. ഈ ചക്കയുടെ പേര് എന്തായിരുന്നു? കടച്ചക്ക. ഓ അപ്പോൾ നമ്മൾ ഇതിനെ വെച്ചിടാം. ഇതിന്റെ തൊലി നമ്മൾ നല്ലണം പോക്കാം. ഈ തൊലി നമ്മൾ നല്ലണം പോക്കിയ ശേഷം നമ്മൾ തക്കാളി നാല് ഉരുണ്ടിട്ടുള്ള മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നുമാണ് മെയിൻ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ തക്കാളി മുറിച്ചിടാം. അപ്പോൾ തക്കാളി ഒരു ചെറിയ ചെറിയ കഷ്ണാക്കി മുറിച്ചിടണം. അപ്പോൾ നമ്മൾ ഒന്ന് മതി തക്കാളി, പിന്നെ നാല് ഉരുണ്ടിട്ടുള്ള മുളകും മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിത് ക്ലീനാക്കി ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുറിച്ചിടുക. ഈ ഉരുളക്കിഴങ്ങ്, അത് തന്നെ ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് പോലെ മുറിച്ചിടുക. അതിൻ്റെ നടുവിലൊരു സാധനം ഉണ്ടാകും, കുറ്റി പോലത്തെ സാധനം, അത് നമുക്ക് ചാടിക്കളയാം. അപ്പോൾ ഇത് ഇങ്ങനെ മുറിച്ചിട്ടതിന് ശേഷം നല്ലോണം കഴുകണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ തക്കാളിയും മുളകും നീണ്ടാക്കിയിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന കുക്കറാണ് കേട്ടോ. കുക്കറിൽ തക്കാളിയും മുളകും ഇതുമിട്ടിട്ടുണ്ട്, ചക്ക ഇട്ടിട്ടുണ്ട്, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ഇടുക. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ മൂടി വെക്കാം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇതിനെ തേങ്ങ ഒഴിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ വെട്ടിയിട്ട് ചെറുകി എടുക്കാം. നല്ലോണം ചെറുകണം. ഓക്കെ. അപ്പോൾ നമ്മൾ ചെറുകി എടുത്തതിന് ശേഷം നിങ്ങൾക്കാവശ്യമുള്ള അത്ര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കാവശ്യമുള്ള അത്ര നിങ്ങൾ എടുക്കാം, എനിക്കാവശ്യമുള്ള അത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ജാറാണ്, അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ചുവന്ന ഉള്ളിയും ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഒഴിക്കുക. ഇനി നമ്മൾ ഇതാ ചൂട്, അത് കുക്കറിൽ വിസിലൊക്കെ അടിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഒരു വിസിലാണ് അടിഞ്ഞത്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഒരു ചട്ടി എടുത്ത് വറവിടാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുളക് എടുത്തിട്ടുണ്ട്, വറ്റൽ മുളകും രണ്ട് കറിവേപ്പിലയും ഒരു ചുവന്നുള്ളിയുമാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമത്ര വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ളത് ചുവന്ന ഉള്ളിയാണ്. പിന്നെ ഇട്ടിട്ടുള്ളത് ചുവന്ന ഉള്ളി ഒന്ന് വാടി വരണം കേട്ടോ. എന്നിട്ട് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. വറ്റൽ മുളക് ഇട്ടതിന് ശേഷം നമ്മൾ ഇത് പൊന്തിച്ച് പിടിക്കുക, പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. കറിവേപ്പിലും ഇട്ടിട്ടുണ്ട്, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ആ കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ കറി നല്ലോണം ഇളക്കി കൊടുക്കുക. അതിപ്പോൾ ആ വറ്റൽ മുളകിൻ്റെയും അതിൻ്റെയൊക്കെ രുചി ഉണ്ടല്ലോ, അതൊക്കെ ആ കറിക്ക് അങ്ങ് പിടിക്കും. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗായ്സ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.